കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലെ തടവുകാരിൽ മുസ്ലിം സമുദായത്തിൽ ഉള്ളവരോട് മാത്രം കടുത്ത വിവേചനം കാണിക്കുന്നതായി പരാതികൾ വരുന്നു. ജയിൽ അധികൃതർ മുസ്ലിം തടവുകാരെ മാത്രം വേർതിരിച്ച് കാണുന്നെന്ന് തടവുകാരുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതേ തുടർന്ന് കുടുംബാംഗങ്ങൾ ജയിൽ ഡയറക്ടർ ജനറലിന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കോയമ്പത്തൂർ ബോംബ് സ്ഫോടന പരമ്പരയിൽ ശിക്ഷിക്കപ്പെട്ട 16 പ്രതികൾ ആ ജയിലിൽ ഇപ്പോഴും തടവിൽ കഴിയുന്നുണ്ട്. 1998 കോയമ്പത്തൂരിൽ 58 പേർ കൊല്ലപ്പെടുകയും 300 അധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കോയമ്പത്തൂരിലെ സ്ഫോടന പരമ്പരയുടെ പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാരോപിച്ച് നിരവധി പേരെ അന്ന് ജയിലിലടച്ചിരുന്നു. ഇവർക്ക് പുറമെ മറ്റ് കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരും ഉൾപ്പെടുന്ന നിരവധി മുസ്ലിം തടവുകാർ കോയമ്പത്തൂരിലെ സെൻട്രൽ ജയിലിൽ ഇപ്പോഴും കഴിയുന്നുണ്ട്. മറ്റ് തടവുകാർക്ക് ലഭ്യമാകുന്ന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇവിടെയുള്ള മുസ്ലിം തടവുകാർക്ക് ലഭ്യമാകുന്നില്ല എന്നതാണ് ഇവരുടെ പരാതി. തങ്ങളുടെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ മറ്റുള്ളവർക്ക് 30 സമയം അനുവദിക്കുമ്പോൾ മുസ്ലിം തടവുകാർക്ക് അത് വെറും 10 മാത്രമാണ് ലഭിക്കുന്നത്. കൂടാതെ മറ്റുള്ളവർക്ക് വീട്ടിലേക്ക് ആഴ്ചയിൽ 2 ഫോൺ ചെയ്യാൻ അനുവാദമുണ്ട്. എന്നാൽ മുസ്ലിം തടവുകാർക്ക് ആഴ്ചയിൽ 1 മാത്രമേ വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ അനുവാദമുള്ളൂ. ഇത് കൂടാതെ ജയിലിലെ കായിക വിനോദങ്ങളിൽ നിന്നും ഇവരെ മാറ്റി നിർത്തുന്നുണ്ട്. ബാഡ്മിന്റൺ, വോളിബോൾ തുടങ്ങിയ കായിക വിനോദങ്ങളിൽ പങ്കെടുക്കാൻ മുസ്ലിം തടവുകാർക്ക് അനുവാദമില്ലെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനും പുറമെ വായിക്കാനായി പുസ്തകങ്ങളും എഴുതാൻ നോട്ടുബുക്കുകളും ഇവർക്ക് നിഷേധിക്കുകയാണ്. ജയിലിലെ നല്ല നടപ്പ് കണക്കിലെടുത്ത് തടവുകാരെ പലപ്പോഴും ജയിൽ മോചിതരാക്കാറുണ്ട്. ഈ കാര്യത്തിലും വലിയ അവഗണന ഇവർ നേരിടുന്നുവെന്നും ആ പരാതിയിൽ പറയുന്നുണ്ട്. കോയമ്പത്തൂർ കേസിൽ ശിക്ഷിക്കപ്പെട്ട മുഹമ്മദ് അലി 25 ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. അലി മാത്രമല്ല, മറ്റ് 16 മുസ്ലിം തടവുകാരും 10, 15 വർഷങ്ങളിൽ കൂടുതലായി തടവിൽ കഴിയുകയാണ്. എന്നാൽ ഇവർക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിൽ ഇതുവരെയും തീരുമാനമൊന്നും ആയിട്ടില്ല. കോയമ്പത്തൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട പ്രതികളെ മോചിപ്പിക്കണമെന്ന് വർഷങ്ങളായി പല രാഷ്ട്രീയ സംഘടനകളും ഭരണകക്ഷികളോട് ആവശ്യപ്പെട്ടിരുന്നു. ജയിലിലെ എല്ലാ തടവുകാർക്കും തുല്യ പരിഗണന ഉറപ്പുവരുത്തണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നുമുണ്ട്. അതേസമയം ജയിലിൽ ഇത്തരത്തിൽ വിവേചനം നിലനിൽക്കുന്നു എന്ന പരാതി കോയമ്പത്തൂർ ജയിൽ അധികൃതർ തള്ളിക്കളയുകയാണ് ചെയ്തത്. മുസ്ലിം തടവുകാരോട് യാതൊരു വിധത്തിലുള്ള വിവേചനവും ഈ ജയിലിൽ നടക്കുന്നില്ല എന്ന് തീർത്തു പറയുകയാണ് അവിടുത്തെ അധികാരികൾ.